എല്ലാവർക്കും Akku'sRockന്റെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇത് കണ്ടോ, എൻ്റെ വീടിൻ്റെ എൻ്റെ ഫ്രിഡ്ജിൻ്റെ പഴയൊരു ഡോറാണ്. ഞാൻ ഇതിൽ നേരത്തെ കെപ്പി വളർത്തുമായിരുന്നു, അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ഇത് കണ്ടോ, എൻ്റെ വലിയൊരു ടാങ്ക് കേട്ടോ. പണ്ടിൽ മീനൊക്കെ വെള്ളത്തിൽ കൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ ഇല്ല. മഴ പെയ്തിപ്പോൾ വെള്ളമൊക്കെ നിറഞ്ഞ് പൊങ്ങി. അതുകൊണ്ട് ഈ ഡോറ് വെച്ച് ഞാൻ ചെറിയൊരു ഫൺ എക്സ്പെരിമെൻറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിൽ കയറി ഇരുന്നിട്ട് അങ്ങോട്ടൊന്ന് പോയി നോക്കാണ്. അതിന് മുന്നേ ഈ പായലുണ്ടോ ഗൈസ്, ആഫ്രിക്കൻ പായലാണ് കേട്ടോ. ഇത് ഞാൻ ഒരു കവറിൽ കൊണ്ടുവന്നിട്ടതാണ്. ഇതിപ്പോൾ ഒത്തിരി പെരുകി ഈ ടാങ്ക് മുഴുവനുണ്ട്. നിങ്ങൾക്ക് തന്നെ കാണാവുന്നതാണ്. ഈ ടാങ്ക് മുഴുവനും ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളിതിലങ്ങ് കയറി ഇരിക്കുകയാണ് പയ്യെ. അത് ഇങ്ങനെ ബാലൻസ് ചെയ്തിട്ട് കൊടുത്തിരുന്നിട്ടുണ്ട്. മുഴുവനൊന്നുമില്ല കേട്ടോ ഗൈസ്, നല്ല രസമുണ്ട്. ഇതൊക്കെ കാര്യം കൂടുതൽ ചെയ്യുള്ളൂ, പക്ഷേ ഇച്ചിരി ബാലൻസാണ്. നമുക്ക് തുഴഞ്ഞു നോക്കാം കേട്ടോ. ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട് ഗൈസ്, നല്ല കായലിൽ നീന്തുന്ന ഒരു ഫീല്. കാണാൻ നല്ല രസമാണ് ഇതിൽ തുഴയാൻ. ശരിക്കും വലിയൊരു കായലിലൊക്കെ നമ്മൾ വഞ്ചിയിൽ മീൻ പിടിക്കാൻ പോകുന്ന ഒരു ഫീലൊക്കെ ഉണ്ട് ഗൈസ്. എന്ന് വെച്ചാൽ ഇത് മുങ്ങുന്നില്ല, നമ്മൾ ബോട്ടിൽ ഇരുന്ന് തുഴയുന്ന പോലെയാണ്. ഇങ്ങോട്ട് തുഴയുമ്പോൾ ഇങ്ങോട്ട് വളയും, മുന്നോട്ട് പോവാം. ജസ്റ്റ് ഒരു പങ്കായം ഉണ്ടാക്കുവാണെങ്കിൽ പിന്നെ എളുപ്പമായി. നല്ല രസമാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ബൈ. ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.